ഉണ്ടെങ്കിൽ 10 മിനിറ്റിനകം മുഴുവൻ ആളുകളെയും താഴത്തേക്ക് ഇറക്കുന്നതാണ്. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് ഭക്തന്മാരായിട്ടാണ്, ആവർത്തിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ ചില ആളുകൾ, ഒരു 5-10 ആളുകൾ ഈ കൂട്ടത്തിൽ കുഴപ്പമുണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് വന്നിട്ടുണ്ട്. അവരുടെ കുതന്ത്രത്തിൽ വീണു പോകാൻ പാടില്ല. നമ്മൾ സമാധാനപരമായി ശാന്തമായി നമ്മൾ ദർശനം നടത്തണം. ദർശനം നടത്താൻ പ്രായപരിധിക്ക് പുറത്തുള്ള ആളുകൾ വന്നാൽ അവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അതിനുള്ളിൽ വരുന്ന ആളുകൾ, പ്രായപരിധിയിലുള്ളിൽ വരുന്ന ആളുകൾ, അവരെ തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ആചാരലംഘനം ഇവിടെ നടക്കില്ല. അതിനിവിടെ പോലീസുണ്ട്, നമ്മുടെ വളണ്ടിയർമാരുണ്ട്, അവിടെ പമ്പ മുതൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് കടന്നിട്ട് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ വികാരാധീനരാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ചില ആളുകൾ ഇവിടെയുള്ള ഇപ്പോൾ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം, ശബരിമല ഒരു കലാപ കേന്ദ്രമാക്കണം എന്ന് പ്രചരണം നടത്തുന്ന ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇന്ന് ഉണ്ടായി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ കെണിയിൽ വീഴാനാണോ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്വയം വളണ്ടിയർമാരായിട്ട് മറ്റുള്ളവരോട് സംഗതിയുടെ ഗൌരവം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വളരെ ശാന്തമായ രീതിയിൽ ഇന്ന് ഹരിവരാസനം പാടി എല്ലാവരും നടയിറങ്ങുന്നവരെ വളരെ ശാന്തമായ രീതിയിൽ നമുക്ക് പോകാൻ സാധിക്കണം. ആരെങ്കിലും ഇതിനിടയിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരുടെ കുതന്ത്രങ്ങളിൽ നമ്മൾ ആരും വീണുപോകാൻ പാടില്ല. ഒരൊച്ച കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ട് ഓടുക, എന്റെ ഒരൊച്ച കേട്ടു ഇങ്ങോട്ട് ഓടുക, ഇന്നൊന്നും ആവശ്യമില്ല. നമ്മളെവിടെയെങ്കിലും ശാന്തമായി അവിടെ ഇരുന്നാൽ മതി. ഇവിടെ ആചാരലംഘനം നടത്തുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഇവിടെ നിലവിലുണ്ട്. ദേവീ അതിൽ ഇടപെടേണ്ട കാര്യമില്ല. എല്ലാവരെയും ആവശ്യമായി വരുന്ന ഒരു സന്ദർഭം ഉണ്ടെങ്കിൽ എല്ലാവരെയും വിളിക്കും. ആ സമയത്ത് എല്ലാവരും ഇടപെടാനുള്ളത് ദേവീ ഇത് ഇനി ആവർത്തിച്ച് പറയുന്നത് നമുക്കും മോശമാണ്, നമുക്ക് ദോഷമാണ്, അതിനിടയാക്കരുത്. ദേവീ ഇത് നമ്മളെല്ലാവരും ഈ നിർദ്ദേശം അനുസരിക്കാം. എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോവാം.